Hi friends, E4 Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 5.1 ആംപ്ലിഫയർ ആണ്. ഫുൾ റിമോട്ട് കൺട്രോൾ ആയിട്ടുള്ള ഒരു 5.1 ആംപ്ലിഫയർ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം കിട്ടുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇതാണ് ഞാനുണ്ടാക്കിയ 5.1 ആംപ്ലിഫയർ. ഓരോ ചാനൽ നമുക്ക് 100 വാട്ട്സും സബിന് നമുക്ക് 300 വാട്ട്സ് RMS കിട്ടുന്ന ഒരു ആംപ്ലിഫയറാണിത്. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ കൺട്രോൾ വരുന്നത്. ഇതിൽ തന്നെ ഫങ്ഷനും വരുന്നുണ്ട്. എൻകോഡർ കൺട്രോളാണ് ഇത് വരുന്നത്. USB ബ്ലൂടൂത്ത് എല്ലാം ഇൻബിൽഡ് ആയിട്ടുള്ള റിമോട്ട് കിറ്റാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സബിൻ്റെ വോളിയം കൺട്രോൾ. നമുക്ക് വേണ്ട രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് റിമോട്ടിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഈ ആംപ്ലിഫയറിൻ്റെ വർക്കിംഗ് വരുന്നത്. ഈ ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പാനൽ ചെയ്തിരിക്കുന്നത് ബ്രാൻഡഡ് ലുക്കിലാണ്. അതുകൊണ്ട് തന്നെ ലൈറ്റും കാര്യങ്ങളൊന്നും നമ്മുടെ പാനലിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ലുക്ക് തന്നെയാണ് ഈ ഒരു ആംപ്ലിഫയർ. ലുക്ക് മാത്രമല്ല, കിടിലം പെർഫോമൻസ് തന്നെയാണ് ഈ ആംപ്ലിഫയർ തരുന്നത്. ഫ്രണ്ട്സ്, നമുക്കപ്പോൾ ഇതിൻ്റെ ഇൻസൈഡിൽ എന്തൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. ഈ ആംപ്ലിഫയർ ഞാൻ അസംബിൾ ചെയ്ത് കൊടുത്തത് ഇടുക്കിയിലെ ആൻ്റണി വർഗീസ് എന്ന ഒരു കസ്റ്റമർക്കാണ്. ഈ ആംപ്ലിഫയറിൻ്റെ വർക്കിങ്ങിനെ പറ്റി കസ്റ്റമർ തന്നെ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇതാണ് DVD SMBS. ഇതെന്തിനാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റിമോട്ട് കിറ്റിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഹമ്മിങ് നോയ്സൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് DVD SMBS ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് സബിൻ്റെ ഫിൽറ്റർ ബോർഡ്. ഇതിൽ സബിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് മഹാരാജ 4 ട്രാൻസിസ്റ്റർ മോണോ ബോർഡാണ്. SMD മോണോ ബോർഡാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ചെറിയൊരു ബോർഡ് എന്താണെന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും. അത് ഓട്ടോമാറ്റിക് കൂളിംഗ് ഫാൻ ഓൺ ആക്കാൻ വേണ്ടിയിട്ടാണ്. ആംപ്ലിഫയർ ചൂടാകുമ്പോൾ മാത്രമാണ് ഇതിൽ ഫാൻ വർക്ക് ചെയ്യുന്നത്. 5 ചാനൽ ബോർഡ് TDA7294 IC ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളെ ഫിൽറ്ററിങ് സെക്ഷൻ ആണിത്. ഫിൽറ്ററിങ്ങിന് വേണ്ടി നല്ല അടിപൊളി കപ്പാസിറ്ററാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. 63 വോൾട്ട് 10,000 UF-ൻ്റെ 4 കപ്പാസിറ്ററാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. 3510 മെറ്റൽ ഡയോഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇതിൻ്റെ അടിയിൽ വരുന്നതാണ് 6 ചാനൽ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ്. ഇതിൽ 1 ആംപിയറിൻ്റെ റിലേയാണ് വരുന്നത്. അത് ഞാൻ ഒരെണ്ണം ഊരിക്കളഞ്ഞ് സബിനും സെൻറ്ററിനും 8 ആംപിയറിൻ്റെ റിലേയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ടൈപ്പ് റിലേയാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ട്രാൻസ്ഫോമർ 27027 10 ആംപിയറിൻ്റെ ട്രാൻസ്ഫോമറാണ്. ഫ്രണ്ട്സ്, ഇതാണ് ആംപ്ലിഫയറിൻ്റെ ബാക്ക് സൈഡ് വ്യൂ. ഇതാണ് ഇതിൻ്റെ 3 ഓക്സ് ഇൻപുട്ട് വരുന്നത്. ഇതാണ് 5.1 DVD ഇൻപുട്ട് വരുന്നത്. ഇതാണ് കൂളിംഗ് ഫാൻ. സ്പീക്കർ സോക്കറ്റാണ് ഇത് വരുന്നത്. ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റുമാണ് ഏറ്റവും മുകളിൽ വരുന്നത്. അതിനടുത്തായി ഒരു ഫ്യൂസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലെഫ്റ്റ്, ഇതാണ് സബ്, സെൻറ്റർ, സറൗണ്ട് ലെഫ്റ്റ്, സറൗണ്ട് റൈറ്റാണ് ഏറ്റവും താഴെ വരുന്നത്. ഫ്രണ്ട്സ്, ഈ ആംപ്ലിഫയറിൽ എനിക്ക് നോൺ കോപ്പിറൈറ്റ് സോങ്സ് മാത്രമേ പ്ലേ ചെയ്യാൻ പറ്റൂ. ആ സോങ്സിന് ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഈ ആംപ്ലിഫയറിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. നമ്മുടെ നോർമൽ സോങ്സ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ നോൺ കോപ്പിറൈറ്റ് സോങ്സ് പ്ലേ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ഈ വീഡിയോസൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് മൊബൈൽ ക്യാമറയിലാണ്. അതുകൊണ്ട് ക്ലാരിറ്റിയും ഒക്കെ കുറച്ച് കുറവായിരിക്കും. അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, ഓട്ടോമാറ്റിക് കൂളിംഗ് ഫാൻ ഓൺ ഓഫ് സർക്യൂട്ടിൻ്റെ തെർമിസ്റ്റർ ഞാൻ 7294 ബോർഡിനാണ് കൊടുത്തിരിക്കുന്നത്. 7294 നമ്മൾ അതിന് പവർ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ഹീറ്റാവാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഫാൻ ഇങ്ങനെ ചെറുങ്ങനെ കറങ്ങാൻ തുടങ്ങുന്നത്. ആംപ്ലിഫയർ നല്ലപോലെ ഹീറ്റാകുമ്പോൾ നല്ല സ്പീഡിൽ തന്നെ ഫാൻ കറങ്ങും. ഇപ്പോൾ ചെറിയൊരു സ്പീഡിലാണ് ഫാൻ കറങ്ങുന്നത്, നിങ്ങൾക്ക് കാണാം.
ഫ്രണ്ട്സ്, ഓട്ടോമാറ്റിക് കൂളിംഗ് ഫാൻ സർക്യൂട്ടിൽ ഞാനൊരു പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഫാൻ ഫുൾ ടൈം വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഹീറ്റ് ഒഴിവാകുമ്പോൾ ഫാന് നിൽക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതാണ് ഞാൻ ഫാനിനെ തന്നെ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓട്ടോമാറ്റിക് കൂളിംഗ് ഫാൻ ഓൺ ഓഫ് സർക്യൂട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നൈറ്റ് ടൈമിലൊക്കെ ലൈറ്റായിട്ട് പാട്ട് വെക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു യൂസ് വരുന്നത്. നമ്മൾ നോർമൽ ടൈപ്പിലാണ് ഫാന് കണക്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ നൈറ്റിൽ പാട്ട് വെക്കുമ്പോൾ നല്ല സൗണ്ടായിരിക്കും, ഫാനിൻ്റെ നോയ്സായിട്ട് കേൾക്കും. അപ്പോൾ ഇത് സർക്യൂട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രശ്നമില്ല. ചൂടാകുമ്പോൾ മാത്രമേ ഫാന് കറങ്ങും. അപ്പോൾ രാത്രി നമ്മൾ ലൈറ്റായിട്ട് വെക്കുമ്പോൾ ഹീറ്റാകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആ നോയ്സ് പോയി കിട്ടും. ബ്രാൻഡഡ് ആംപ്ലിഫയറിലൊക്കെ ഇതേ സെയിം സർക്യൂട്ട് തന്നെയാണ് വരുന്നത്. ചൂടാകുമ്പോൾ മാത്രം ഓണാവും ഫാൻ. അതേ ഡിസൈനിൽ തന്നെയാണ് ഞാൻ ഈ ആംപ്ലിഫയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള പവർഫുള്ളായ ആംപ്ലിഫയർ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ വച്ചിട്ടുണ്ട്. അത് നോക്കി വാട്സാപ്പ് ചെയ്യുക. ഫ്രണ്ട്സ്, ഫാൻ ഓട്ടോമാറ്റിക്കായി നിന്നത് നിങ്ങൾക്ക് കാണാം. ഫ്രണ്ട്സ്, ഇതിൻ്റെ ഫ്രണ്ട് പാനലിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ റിമോട്ട് പ്രസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഇതിൽ ഡിസ്പ്ലേ കാണൂ. അല്ലാത്ത ടൈമിൽ ഫുൾ ബ്ലാക്കിലാണ് വരുന്നത്. ഗ്ലാസ് ടൈപ്പാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് വന്ന ബെല്ലൈക്കനും കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം കിട്ടുന്നതായിരിക്കും.